കായാമ്പൂ കണ്ണിൽ വിടരും, കമലതളം കവിളിൽ വിടരും, അനുരാഗവതി നിൻചുടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. വയലാറിന്റെ വരികളിലൂടെ ജി ദേവരാജൻ യേശുദാസ് കൂട്ടുകെട്ടിൽ മലയാളികൾ ഒന്നടങ്കം നെഞ്ചേറ്റിയ മനോഹര ഗാനം. വൈക്കലശ്ശേരി കുളങ്ങരതമിതൽ ലക്ഷ്മിയുടെ മനസ്സിലും ഈ ഗാനം ആഴ്ന്നിറങ്ങിയെങ്കിലും കായാമ്പൂവ് ലക്ഷ്മിയും കണ്ടിരുന്നില്ല. സ്വന്തം വീട്ടുമുറ്റത്തോട് ചേർന്ന തൊടിയിൽ വർഷം തോറും നീലനിറത്തിൽ മനോഹര ദൃശ്യ വിസ്മയമായി വിരിഞ്ഞു നിന്നിരുന്നത് കായാമ്പൂവാണെന്ന അടുത്തിടെയാണ് ലക്ഷ്മിയും തിരിച്ചറിഞ്ഞത്. മൂന്ന് വർഷമായി വീട്ടുതൊടിയിൽ ചെടി പൂത്തുലഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ വീട്ടുമുറ്റത്ത് കായാമ്പൂ പൂത്തുലഞ്ഞത് കൺകുളിർക്കെ കാണുകയാണ് ലക്ഷ്മി. കായാമ്പൂ വീട്ടുമുറ്റത്ത് എങ്ങനെ എത്തിയെന്ന് ലക്ഷ്മിക്കറിയില്ല. വംശനാശം നേരിടുന്ന ചെടിയാണ് കായാമ്പൂ. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കായാമ്പൂ പൂവിടുന്നത്. മനോഹരമായ നീലവർണ്ണത്തിലുള്ള പൂക്കൾ തണ്ടിനോട് പറ്റിപ്പിടിച്ച രീതിയിലാണ് കാണപ്പെടുന്നത്. ഈ മരം 4-5 കൊല്ലമായില്ല, ഇപ്പം 3 വർഷമായി പൂക്കാൻ തുടങ്ങിയിട്ട്. ഇത് എങ്ങനെ ഇവിടെ വന്നതെന്ന് അറിയില്ല, താനേ വന്നതായിരിക്കും വിചാരിക്കും. ഇത് ഉണ്ടായതിനു ശേഷം കാണാൻ പലരും വന്ന് കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അടുത്തൊന്നും ഇത് എവിടെയും കണ്ടിട്ടില്ല, ഇവിടെ മാത്രമേ കാണുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇത് താനേ ഉണങ്ങിയിട്ടിങ്ങനെ തൊഴിഞ്ഞ് പോകും. ഇപ്പം കളർ കുറേ മങ്ങിപ്പോയി. ഫസ്റ്റ് നല്ല കളർ ഉണ്ടാവും, അപ്പം 2-3 ദിവസമായിട്ട് മങ്ങിപ്പോയി, കളർ മങ്ങിപ്പോയി. ഇത് കായാമ്പൂന്ന് അറിയല്ല, ഇതൊരാൾ വന്ന ശേഷമാണ് ഇത് കായാമ്പൂന്ന് അറിയുന്നത്. എന്തെന്നൊന്നും ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. ഒരു കാലത്ത് ഗ്രാമീണ മേഖലയിൽ കായാമ്പൂ സർവ്വസാധാരണമായിരുന്നു. ഇതുകൊണ്ടായിരിക്കാം കവിഭാവനയിലും കായാമ്പൂ ഇടം നേടിയത്. 10-15 അടിയോളം ഉയരം വയ്ക്കുന്ന കായാമ്പൂ ചെടി ഔഷധ സസ്യം കൂടിയാണ്. മരത്തിന് കാശാവ് എന്നും പൂവുകൾ കായാമ്പൂവും എന്നുമാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ തണ്ടുകൾ വളരെ കാഠിന്യമുള്ളതാണ്. യേശുദാസിന്റെ സ്വരമാധുരിയിൽ ഹൃദയത്തിലിടം നേടിയ കായാമ്പൂവ് പലർക്കും പരിചിതമല്ല. കണ്ടിട്ടില്ലാത്തവർ ലക്ഷ്മിയുടെ വീട്ടുമുറ്റത്തെത്തുന്നത് പതിവ് കാഴ്ചയാണ്. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ.